ഓക്കെ, അപ്പൊ ഇസ്രായേലും ഹമാസും തുടങ്ങിയ യുദ്ധം ഇപ്പോൾ കൂടുതൽ ലോക രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ഇപ്പോൾ ഇറാൻ ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നു. ഇറാൻ 7 രാജ്യങ്ങളെ യോജിപ്പിച്ചിട്ട് ഒരു സപ്ത യുദ്ധമാണ് ഇസ്രായേലിനെതിരെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടെ ഹിസ്ബുള്ളയ്ക്ക് കുറച്ചുകൂടി ഒരു ആവേശമായി. കാരണം ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാക്കളെ എല്ലാം ഏതാണ്ട് ഇസ്രായേൽ വകവരുത്തി കഴിഞ്ഞു. ഇത് എന്തുകൊണ്ടാണെന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനങ്ങളുടെയും ഒക്കെ, അതുപോലെ വ്യോമാക്രമണ പ്രതിരോധ കവചം, അയണ്ടോ, ഇതിൻ്റെ ഒക്കെ കണ്ണു വെട്ടിച്ച്, അതായത് ഇസ്രായേലിൻ്റെ ശത്രുക്കൾ ചലിക്കുന്നത് പോലും വളരെ വ്യക്തമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മൊസാദിൻ്റെ കണ്ണു വെട്ടിച്ച്, IDF കണ്ണു വെട്ടിച്ച്, അയൺഡോമിൻ്റെ കണ്ണു വെട്ടിച്ച് തെല്ലവീവില് ഹമാസിൻ്റെ ആക്രമണം നടന്നു 7 ഒക്ടോബർ. അതിന് അവരൊരു പേരിട്ടു, ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ്. ഈ ആക്രമണത്തിൻ്റെ ഭാഗമായി ഇസ്രായേലിലേക്ക് ഹമാസ് തൊടുത്തത് 5000 റോക്കറ്റുകളായിരുന്നു. ഈ ആക്രമണത്തിൽ 1200 മുതൽ 1400 വരെ ഇസ്രായേൽ പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. 251 പേരെ പിടിച്ച് ബന്ദികളാക്കി ഗാസയിലേക്ക് കടത്തി. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ തുടക്കത്തിൽ ഒന്ന് പതറിയെങ്കിലും ഹമാസ് ചെയ്ത കൊടും പാതകത്തിന് പകരം വീട്ടുമെന്ന് പ്രഖ്യാപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രതികരണം തൊട്ടു പിന്നാലെ എത്തി. തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് 8 ഒക്ടോബർ തന്നെ, സ്വാഡ്സ് ഓഫ് അയൺ എന്ന പേരിൽ സ്വാഡ് ഇസ്രായേൽ ഗാസയെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം തുടങ്ങി. ഹമാസിൻ്റെ ആക്രമണത്തിന് ഏതാണ്ട് 1 വയസ്സ് തികയുമ്പോൾ ഗാസയുടെ സ്ഥിതി ഈ 7 ഒക്ടോബർ ഏതവസ്ഥയിലായിരുന്നു? ഇന്നിപ്പോൾ 1 വർഷം തികയുമ്പോൾ 2024 ഒക്ടോബർ 8 ഒക്ടോബർ 9 എന്താണ് ഗാസ സിറ്റിയുടെ അവസ്ഥ? 42,870 പേര് കൊല്ലപ്പെട്ടു. അതിൽ കുട്ടികൾ മാത്രം 16,500 പേര് മരിച്ചു. നാളത്തെ ഗാസയുടെ പൗരന്മാരാണ്. പരിക്കേറ്റവർ 97,166 പേര്. അതേസമയം ഇസ്രായേലിൽ നോക്കുമ്പോഴോ 1,139 പേര് മരിച്ചു. പരിക്കേറ്റവർ 8,730. അപ്പൊ എത്ര മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു എന്ന് നോക്ക്. അവിടെ 43,000 മരണം എടുക്കുമ്പോൾ ഇവിടെ 1,139 സ്റ്റിൽ ഡൗൺ. അവിടെ പരിക്കേറ്റവർ 100,000 അടുക്കുമ്പോൾ ഇവിടെ 8,730. ഒരാളുടെയാണെങ്കിലും ജീവൻ പ്രധാനപ്പെട്ടത് തന്നെയാണ്, ഞാനത് വില കുറച്ച് കാണുന്നതല്ല. ഓപ്പറേഷൻ അൽ അക്സ സ്റ്റോമിൻ്റെ 1st anniversary, അൽ അക്സ ഫ്ലഡ് എന്ന് പറയും. എന്താണ് സംഭവിക്കുന്നത് എന്ന ആശങ്കയുടെ മുൾമുനയിലാണ് മധ്യപൂർവ്വ രാജ്യങ്ങളും മുഴുവനും. മധ്യപൂർവ്വ ദേശം മുഴുവനും ആശങ്കയിലാണ്. എന്തായിരിക്കും വാർഷികത്തിൽ ഇസ്രായേൽ ഹമാസിന് കരുതി വെച്ചിരിക്കുന്നത്? ഹമാസിന് വേണ്ടിയിട്ട് കരുതാനൊന്നുമില്ല. ഏതാണ്ട് ഹമാസ് നിലംപരിശായി കഴിഞ്ഞു. ഹമാസിന്റെ കാര്യം ഇനിയും എടുക്കാനില്ല. ഹിസ്ബുള്ളയ്ക്കാണെങ്കിൽ നേതാക്കളേയില്ല. ഇതിലെല്ലാത്തിലും പെട്ടുകിടക്കുന്നത് ഇറാനാണ്. കാരണം ഇവരെയൊക്കെ തള്ളി മുന്നോട്ട് വിടുന്നത് ഇറാനാണ്. ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ള നേതാവായ ഹസൻ നസ്റുള്ളയുടെ വധത്തിന് പിന്നാലെ ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാനെ ഇസ്രായേൽ ആക്രമിക്കും എന്ന് ഇസ്രായേൽ തന്നെ പറഞ്ഞു. പറഞ്ഞത് ഇസ്രായേലാണ് ഭയക്കണം. US ഇത് നിഷേധിച്ചിട്ടില്ല. US പറഞ്ഞു അടിക്ക് തിരിച്ചടി മസ്റ്റാണ്. ഇറാന് തിരിച്ചടി നൽകുന്ന കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്നാണ്
US പ്രസിഡന്റ് ജോ ബൈഡൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇനിയും ഹമാസിനെ ഉന്മൂലനം ചെയ്യുക ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങളിൽ അതിപ്രധാനമായിട്ട് സുപ്രധാനമായത് അതായിരുന്നു. ഹമാസിനെ ഉന്മൂലനം ചെയ്യണം. രണ്ട്, ബന്ധികളെ സുരക്ഷിതരായി സ്വന്തം രാജ്യത്തേക്ക് തന്നെ തിരിച്ചെത്തിക്കണം. ഇനി മൂന്നാമത്തതാണ് ഒരു മോഡലായിട്ടുള്ള ഒരു ഓപ്ഷൻ, ഒരു ലക്ഷ്യം. ഇനിയൊരു ഭീഷണി ഇസ്രായേലിനുണ്ടാകാത്ത വിധത്തിൽ അതിർത്തിയെ സുരക്ഷിതമാക്കുക. ഈ മൂന്ന് പ്രഖ്യാപിത ലക്ഷ്യങ്ങളുമായിട്ടാണ് ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിക്കുന്നത്. യുദ്ധം ഒരു വർഷം പിന്നിടുമ്പോൾ മൂന്ന് ലക്ഷ്യങ്ങളിൽ ഏതൊക്കെയാണ് പൂർണ്ണമായും നേടാൻ സാധിച്ചത് എന്നത് ചോദ്യമാണ്. ഹമാസിനെ സൈനികമായി ഇല്ലാതാക്കിയിട്ടുണ്ട്. യുദ്ധം തുടങ്ങി ഏതാനും മാസങ്ങൾക്കു ശേഷം തന്നെ ഇസ്രായേൽ സൈന്യം അത് രേഖപ്പെടുത്തി കഴിഞ്ഞു. അത് എളുപ്പത്തിൽ സാധിക്കാവുന്ന ഒരു കാര്യമായിരുന്നില്ല. ഹമാസ് എന്ന പ്രസ്ഥാനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കലൊന്നും നടക്കില്ലെങ്കിലും മുൻനിര നേതാക്കളെ ഇല്ലാതാക്കാൻ സാധ്യമായിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താവ് ഡാനിയൽ ഹഗാരി ഓഗസ്റ്റിൽ തന്നെ അത് തുറന്നു പറഞ്ഞു. ഇനി ബന്ദികളുടെ മോചനം. 97 പേർ ഇപ്പോഴും ഹമാസിന്റെ തടവിലാണ്. അതിലെ 33 ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് കരുതുന്നതാണ് ഇസ്രായേൽ തന്നെ വെളിപ്പെടുത്തുന്നത്. ബന്ദിമോചനത്തിന് വേണ്ടിയുള്ള ചർച്ചകളോട് മൃദു സമീപനം പുലർത്തുന്നില്ലെന്നും യുദ്ധം നീട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നെന്നുമാണ് നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ നിന്ന് തന്നെ ബന്ദികളുടെ ബന്ധുക്കൾ ആരോപിക്കുന്ന വിമർശനം. എന്നാൽ ബന്ദിമോചന കരാർ വൈകുന്നത് നെതന്യാഹു കാരണമല്ല, ഹമാസ് കാരണമാണ്. അവർ ചില ഉപാധികളാണ് മുന്നോട്ട് വെക്കുന്നത്. ബന്ദികളെ വിട്ടുകിട്ടുന്നതിന് പകരമായി ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന തങ്ങളുടെ പ്രവർത്തകരെ മുഴുവനും വിട്ടു നൽകണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. അതിനോടൊപ്പം ഇസ്രായേൽ വെടിനിർത്തുകയും വേണം. ഇക്കാര്യത്തിൽ US ഈജിപ്തും ഖത്തറും മധ്യസ്ഥരായി നടത്തിയ ചർച്ചകളൊന്നും ഇതുവരെ എങ്ങും എത്തിയില്ല. ഇസ്രായേൽ അതിർത്തി സുരക്ഷിതമാക്കുക എന്ന നെതന്യാഹുവിന്റെ മൂന്നാമത്തെ ലക്ഷ്യവും ഒരു വർഷം പിന്നിടുമ്പോൾ സങ്കീർണതകളോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഗാസയിലെ ഹമാസുമായിട്ടുള്ള ഇസ്രായേൽ യുദ്ധം തുടങ്ങിയെങ്കിലും നിലവിൽ നാലു ഭാഗത്തു നിന്നും ആക്രമണം നേരിടുന്ന അവസ്ഥയിലാണ് ഇസ്രായേൽ. യുദ്ധം തുടങ്ങിയ ഉടൻ തന്നെ വടക്കൻ അതിർത്തിയിൽ ലെബനനിൽ നിന്ന് ഹിസ്ബുല്ല ഇറങ്ങി, ഇറാൻ ഇറങ്ങി. ഇസ്രായേലിനെതിരെ ഇവർ രണ്ടുപേരും കൈകോർത്തതോടെ ഇസ്രായേൽ കൂടുതൽ പ്രതിരോധത്തിന് ഇറങ്ങേണ്ടി വന്നു. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ പേജർ ആക്രമണങ്ങളിൽ ഹിസ്ബുല്ല നേതാക്കൾ കൊല്ലപ്പെട്ടു. തുടർന്നുണ്ടായ ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ ഹിസ്ബുല്ല മേധാവിയായ മുതിർന്ന നേതാവായ ഹിസ്ബുല്ലയെ ഹിസ്ബുല്ലയാക്കിയ നേതാവാണ് ഹസൻ നസ്റുള്ള. ഹസൻ നസ്റുള്ള ഉൾപ്പെടെയുള്ളവരുടെ തലകൾ പറിച്ചെടുത്തു ഇസ്രായേൽ. ആ സാഹചര്യത്തിൽ ഹമാസിനേക്കാൾ ഉപരി ലെബനനിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനുമായി ഇസ്രായേലിന്റെ ശ്രദ്ധ അങ്ങോട്ടു മാറി. യമനിൽ നിന്നുള്ള ഹൂതി വിമതരുടെ ആക്രമണവും ഇസ്രായേലിന് ഭീഷണിയായിരുന്നു. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച ഹൂതികൾ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേലുമായി ബന്ധപ്പെട്ട കപ്പലുകൾക്കു നേരെ നിരന്തരം ആക്രമണം നടത്തിയത് തലവേദന സൃഷ്ടിച്ചു ഇസ്രായേലിന്. ഒരു വർഷത്തോളമായി ആരുമാരും ജയിക്കാതെ തുടരുന്ന യുദ്ധത്തിൽ ഇരകളാക്കപ്പെടുന്നത്, കുരുതി കൊടുക്കപ്പെടുന്നത് ഗാസയിലെ സാധാരണ ജനങ്ങളാണ്. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നതിന് പുറമെ ആളുകൾ തിങ്ങി നിറഞ്ഞ അഭയാർത്ഥി ക്യാമ്പുകളിൽ പടരുന്ന പകർച്ചവ്യാധികൾ, ഗാസയിലെ ജനങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള പട്ടിണിയുണ്ട്, ദാരിദ്ര്യമുണ്ട്, പകർച്ചവ്യാധികളുണ്ട്, ഭീഷണികളുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ, മെനിഞ്ചൈറ്റിസ് തുടങ്ങിയ അതുപോലെ മാറാരോഗങ്ങൾ
പകർച്ചവ്യാധികൾ, പോളിയോ ഭീഷണി വരെ ഗാസ നേരിടുന്നതായിട്ടാണ് ലോകാരോഗ്യ സംഘടന പറഞ്ഞത്. ഇതേ സാഹചര്യം തന്നെ തുടർന്നു പോയാൽ ഗാസയിലെ ജനങ്ങളെ കൊന്നൊടുക്കാൻ യുദ്ധമൊന്നും വേണ്ടിവരില്ല എന്നാണ് യു എൻ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകാരോഗ്യ സംഘടന വേദനയോടെ പറഞ്ഞത് പകർച്ചവ്യാധികളും പട്ടിണിയും തന്നെ അവരെ ഇല്ലാതാക്കുമെന്നാണ്. പുനർനിർമ്മിക്കാൻ സാധിക്കാത്ത വിധം ഒരു വർഷം കൊണ്ട് ഗാസ തകർന്നടിഞ്ഞു. പ്രാഥമിക ചികിത്സാ വസ്തുക്കൾ പോലും ഗാസയിൽ ലഭിക്കുന്നില്ല. യു എന്നിന്റെ മനുഷ്യാവകാശ പ്രവർത്തകർ വേദനയോടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് കരയുന്നു. മറുവശത്ത് രാഷ്ട്രീയമായും ഗാസ തകർന്നു. യുദ്ധത്തോടെ മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള പലസ്തീൻ അതോറിറ്റിയുടെ ജനപ്രീതി നിലംപരിശായി. പേരിനു മാത്രം ഒരു ഭരണ സംവിധാനമായി നിലകൊള്ളുകയാണെന്ന് പലസ്തീൻ അതോറിറ്റി. യുദ്ധം അവസാനിച്ചാലും അനിശ്ചിതത്വങ്ങൾക്ക് നടുവിൽ ഗാസയിലെ ബാക്കി വരുന്ന ജനത പകച്ചു നിൽക്കേണ്ടി വരും. എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ, നയിക്കാൻ ആളില്ലാതെ, തിന്നാനും കുടിക്കാനും ഉടുക്കാനും കിടക്കാനും ഒന്നുമില്ലാതെ. യു എസിനെയും സുന്നി അറബ് രാജ്യങ്ങളെയും നേരിടാൻ ഇറാന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട ആക്സസ് ഓഫ് റെസിസ്റ്റൻസ് ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൽ കാര്യമായ ഫലമൊന്നും ചെയ്തിട്ടില്ല. ആക്സസ് ഓഫ് റെസിസ്റ്റൻസ് പ്രതിരോധത്തിനെത്തും എന്ന ആത്മവിശ്വാസം കൊണ്ടൊക്കെ ആകണം ഒരു വർഷം മുമ്പ് ഹമാസ് ഇസ്രായേൽ ആക്രമണത്തിന് തുനിഞ്ഞത്. വേണ്ട രൂപത്തിൽ പ്രതിരോധം സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അച്ചുതണ്ടിലെ പ്രമുഖ അംഗമായ ഹിസ്ബുല്ലയ്ക്കും ഹമാസിനും കനത്ത തിരിച്ചടിയും ഏൽപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചു. ഹസൻ നസ്റുല്ലയ്ക്ക് പുറമേ നസ്റുല്ലയുടെ പിൻഗാമിയാകണമെന്ന് കരുതിയിരുന്ന ഹാഷിം സഫിയുദ്ദീനെയും ഇസ്രായേൽ വധിച്ചു. ഹിസ്ബുല്ലയെ തിരിച്ചു വരവില്ലാത്ത വിധം തകർക്കാൻ തന്നെയാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന സൂചന. അജേഷ്, അപ്പോ ആലോചിക്കണം, ഈ ഒക്ടോബർ 7 ഇറാൻ എന്തോ ഇറാനും ഹിസ്ബുല്ലയും എല്ലാം കൂടി ചേർന്ന് ഹമാസിനോടൊപ്പം നിന്ന് ഇസ്രയേലിനെ ഇല്ലാതാക്കാമെന്ന് വിചാരിച്ച് ഇവർ ഒരുമിച്ച് നിന്നു. പക്ഷേ പ്രതീക്ഷിച്ച ഫലം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ അത്ര വേഗം നമ്മൾ വിചാരിച്ചാൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ സാധിക്കില്ല എന്നും ഇവർക്ക് ബോധ്യപ്പെട്ടു. ഇപ്പോഴിതാ അന്ത്യശാസനയുമായി വീണ്ടും നെതന്യാഹു പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുല്ലയെ പിന്തുണയ്ക്കുന്ന ലെബനൻ അതിശക്തമായ രൂപത്തിൽ ഒരു താക്കീത് മുന്നറിയിപ്പുമായിട്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ വീഡിയോ. നിങ്ങളെ കാത്തിരിക്കുന്നത് ഗാസയുടേതിനേക്കാൾ ഭീകരമായ ഒരു ദുർവിധിയായിരിക്കും. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നിങ്ങളെ എല്ലാം ഞാൻ തുടച്ചു നീക്കുമെന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഹിസ്ബുല്ലയുടെ ഭീകര കരങ്ങളിൽ നിന്ന് സ്വയം മോചിതരാകുക മാത്രമാണ് ലെബനീസ് ജനതയുടെ മുന്നിലുള്ള ഏക വഴി. ഇതാണ് നെതന്യാഹുവിന്റെ അന്ത്യശാസനം. കഴിഞ്ഞ ദിവസം ഇറാനെയും അഭിമുഖീകരിച്ച് നെതന്യാഹു വിട്ട വീഡിയോയിൽ ഇതേ രൂപത്തിൽ തന്നെയാണ് പറയുന്നത്. ഇറാന്റെ സ്വേച്ഛാധിപത്യ ഭീകര ഭരണത്തിൽ നിന്നും ഇറാൻ ജനതയെ ഞങ്ങൾ മോചിപ്പിക്കുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഹസൻ നസ്റുല്ലയും അതുപോലെ ഇറാൻ നേതാവും ഒക്കെ കൊല്ലപ്പെട്ടപ്പോ ഇറാന്റെ ജനത തന്നെ ലഡു വിതരണം ചെയ്ത് ഡാൻസ് കളിച്ച് പൊതുനിരത്തിൽ സന്തോഷവും ആഹ്ലാദങ്ങളും ഒക്കെ പ്രകടിപ്പിക്കുന്ന വീഡിയോകൾ നമ്മൾ കണ്ടു.
ഒരു ദീർഘമായ യുദ്ധത്തിന്റെ ഭീകരാവസ്ഥയിലേക്ക് പോകാതെ, മറ്റൊരു ഗാസയാകാതെ രാജ്യം കാത്തു സൂക്ഷിക്കേണ്ടത് നിങ്ങളാണ് എന്ന് നെതന്യാഹു ലബനീസ് ജനതയോട് ആഹ്വാനം ചെയ്തു. ഹിസ്ബുല്ലയുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന് നിങ്ങൾ മോചിതരാകൂ, അതിലൂടെ ഒരു യുദ്ധം ഒഴിവാക്കൂ എന്നാണ് നെതന്യാഹു ആവശ്യപ്പെടുന്നത്. ആയിരക്കണക്കിന് ഹിസ്ബുല്ല തീവ്രവാദികളെ ഞങ്ങൾ ഇതിനോടകം വധിച്ച കാര്യം നിങ്ങൾക്കറിയാമല്ലോ എന്ന് ചൂണ്ടിക്കാണിച്ച നെതന്യാഹു അവരുടെ തലവനായ ഹസൻ നസ്റുള്ളയെയും അയാളുടെ പിൻഗാമികളായി പ്രഖ്യാപിച്ചിരുന്നവരെയും ഞങ്ങൾ ഇല്ലാതാക്കിയ കാര്യവും ലബനീസ് ജനതയെ ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഹസൻ നസ്റുള്ള തന്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ചിരുന്ന സഫിയുദ്ദീനെ വധിച്ചത് എന്ന സൂചനയും നെതന്യാഹു നൽകി. ശക്തമായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സഫിയുദ്ദീനെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നാണ് അയാളെ വധിച്ച കാര്യം വ്യംഗ്യമായി ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ അറിയിച്ചത്. ആദ്യം തെക്കൻ ബെയ്റൂട്ടിന്റെ വിവിധ മേഖലകളിൽ ഇസ്രായേൽ വീണ്ടും ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു. ഹിസ്ബുല്ലയുടെ സൈനിക സന്നാഹങ്ങളും ആയുധ സംഭരണശാലകളും എല്ലാം ഇസ്രായേൽ വ്യോമസേന തകർക്കുന്നത് തുടരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുല്ലയുടെ ഏറ്റവും സുപ്രധാനമായ പദവി വഹിക്കുന്ന സുഹൈൽ ഹുസൈനിയെ വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടത്. ഹിസ്ബുല്ലയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ മുഖ്യ ചുമതലക്കാരനായിരുന്നു ഇയാള്. ഭീകര സംഘടനയുടെ ഏറ്റവും സുപ്രധാന ചുമതലകൾ വഹിക്കുന്ന വ്യക്തി. ഇസ്രയേലെ താഴേക്കിടയിലുള്ള നേതാക്കളെയോ അണികളെയോ അല്ല നോക്കുന്നത്, മുൻനിര നേതാക്കളെയാണ്, പ്രത്യേകിച്ച് സാങ്കേതിക വിദഗ്ധരായ നേതാക്കളെ. ആയുധങ്ങൾ കൈകാര്യം ചെയ്യാൻ സാങ്കേതിക വിദഗ്ധരായിട്ടുള്ള നേതാക്കൾ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന കഴിവുറ്റ ലീഡർമാർ, അങ്ങനെയുള്ള ആളുകളെയാണ് ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യമാക്കുന്നത്. ഹിസ്ബുല്ലയുടെ ആയുധ ശേഖരത്തിലേക്ക് ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിക്കുന്നതിന്റെ ചുമതലയും ഇയാൾക്കാണ്. അതേസമയം ഹിസ്ബുല്ലയുടെ താൽക്കാലിക നേതാവായ ഷെയ്ഖ് നെയിം കാസിം തങ്ങളുടെ സൈനിക സംവിധാനങ്ങൾ ഇപ്പോഴും അതിശക്തമാണ് എന്ന് ദുർബലമായ ഒരു അവകാശപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട തങ്ങളുടെ നേതാക്കൾക്ക് ഇതിനോടകം തന്നെ പകരക്കാരെ കണ്ടെത്തിയതായി കാസിം തുരങ്കങ്ങൾക്കകത്ത് അതിനകത്തും അറകൾ സൃഷ്ടിച്ച് അതിനകത്ത് ചെന്നിരുന്ന് കഴിഞ്ഞ മാസം 27-ാം തീയതി പറഞ്ഞു. ഹിസ്ബുല്ലയുടെ തലവനായ ഹസൻ നസ്റുള്ളയുടെ വധത്തെ തുടർന്നാണ് ഷെയ്ഖ് നെയിം കാസിമിനെ താൽക്കാലിക നേതാവായി തെരഞ്ഞെടുത്തത്. തങ്ങൾ ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് റോക്കറ്റുകളും ഡ്രോണുകളുമാണ് ഓരോ ദിവസവും അയക്കുന്നത് എന്നും അവിടെ വ്യാപകമായ തോതിൽ നാശനഷ്ടമുണ്ടാകാൻ ഇത് കാരണമായിട്ടുണ്ടെന്നും കാസിം തുരങ്കത്തിനകത്തിരുന്ന് മുഖമില്ലാത്ത വീഡിയോയിലൂടെ വ്യക്തമാക്കി. ഹിസ്ബുല്ലയുടെ കൊല്ലപ്പെട്ട നേതാക്കൾക്ക് പകരക്കാരായി തെരഞ്ഞെടുത്തവർ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നും ഹിസ്ബുല്ലയുടെ താൽക്കാലിക തലവൻ പറയുന്നു. സംഘടനയുടെ ഒരു പദവി പോലും ഒഴിഞ്ഞു കിടക്കുന്നില്ല എന്നും കാസിം കൂട്ടിച്ചേർത്തു. ഹസൻ നസ്റുള്ളയുടെ പിൻഗാമിയെ ഉടൻ കണ്ടെത്തുമെന്ന് കാസിം പറഞ്ഞു. എന്നാൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ആകട്ടെ ഹിസ്ബുല്ലയുടെ നേതൃനിരയെ തന്നെ മുഴുവൻ നേതാക്കളെയും ഇതിനോടകം തന്നെ ചിന്ന ഭിന്നമാക്കി. ഹമാസ് ഭീകരർ ഇസ്രായേലിൽ കടന്നു കയറി ആക്രമണം നടത്തിയതിന്റെ 1-ാം വാർഷികമായ തിങ്കളാഴ്ച ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്കൊന്ന് നോക്കാൻ പോലും ഭയപ്പെടുന്ന ഒരു ദിവസമാക്കി ഇസ്രായേൽ മാറ്റി. അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്, കല്ലിന്മേൽ കല്ലവശേഷിക്കാതെ നിങ്ങളെ ഞാൻ പുതിയ ഒരു ഗാസയാക്കി മാറ്റും. കാരണം ഇപ്പോൾ ഗാസയുടെ അവസ്ഥ പരിതാപകരമാണ്. അതുപോലെ ഒരു ഗാസയാക്കി മാറ്റും. ലെബനനിൽ ആക്രമണം തുടർന്നാൽ ഇസ്രായേലിന്റെ വടക്കൻ തുറമുഖ നഗരമായ ഹൈഫ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും ഞങ്ങൾ ആക്രമണം കടുപ്പിക്കും എന്ന ഭീഷണിയുമായി ഹിസ്ബുല്ല ഭീകരർ ലൈവായിട്ടുണ്ട്. കിര്യത്ത് ഷമോണ, മെറ്റൂല എന്നിവിടങ്ങളിൽ റോക്കറ്റ് ആക്രമണം നടത്തിയതായും വരും ദിവസങ്ങളിൽ മേഖലയിൽ ആക്രമണം ശക്തമാക്കുമെന്നും ഹിസ്ബുല്ല അവകാശപ്പെടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുല്ല ശക്തമായ രൂപത്തിൽ റോക്കറ്റ് ആക്രമണം നടത്തി.
ഹൈഫയിൽ ലെബനനിൽ നിന്നുള്ള മിസൈൽ ആക്രമണം ഉണ്ടായതായി ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ചു. ലെബനനിൽ കരയാക്രമണം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി തെക്കൻ ലെബനൻ അതിർത്തിയിലേക്ക് റിസർവ് സൈനികരുടെ ആദ്യ ഡിവിഷൻ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട് ഇസ്രായേൽ. ഭീകരർ രഹസ്യ താവളങ്ങളായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് വിവരം ലഭിച്ച ഇടങ്ങൾ കേന്ദ്രീകരിച്ച് പ്രധാനമായും സൈനികർ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. കരയാക്രമണം നടത്തുന്ന കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആളുകൾക്ക് ഇസ്രായേൽ നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുല്ലയുടെ മുതിർന്ന കമാൻഡറായ സുഹൈൽ ഹുസൈനി ഉൾപ്പെടെയുള്ള ഭീകരരെ വധിച്ചതായി സൈന്യം അറിയിച്ചു. ഹിസ്ബുല്ലയുടെ ലോജിസ്റ്റിക് ബജറ്റ് വിഭാഗങ്ങളുടെ ചുമതല വഹിച്ചിരുന്നത് ഈ സുഹൈലാണ്. എന്നാൽ വെടിനിർത്തൽ നടപ്പിലാക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന എല്ലാ ശ്രമങ്ങളെയും പിന്തുണയ്ക്കുമെന്ന് ഹിസ്ബുല്ല പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലെബനനെ മറ്റൊരു ഗാസയാക്കി ഞങ്ങൾ മാറ്റുമെന്ന് പറഞ്ഞ് യുദ്ധത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്നോട്ട് പോകാൻ തയ്യാറല്ലാതെ അതേ മണ്ണിൽ തന്നെ തന്റെ നിലപാടുകളുമായി ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. ഇറാനും ഹിസ്ബുല്ലയും ചേർന്നാണ് ലെബനനെ കൂടി ഈ പ്രശ്നത്തിലേക്ക് വലിച്ചിട്ടത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുല്ലയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും ഞങ്ങൾ ഇല്ലാതാക്കിയിട്ടുണ്ട് എന്ന് നെതന്യാഹു തറപ്പിച്ചു പറഞ്ഞു. പോരെങ്കിൽ നസറുല്ലയുടെ പിൻഗാമികളെയും ഞങ്ങൾ ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് തലയില്ലാത്ത സംഘടനയ്ക്ക് ഇനി ആരാണ് നേതാവ് എന്ന് ചോദിച്ച് ഇസ്രായേൽ എടുത്ത ഹിസ്ബുല്ലയുടെ മുഴുവൻ തലകളും ഒരുമിച്ച് ഒരു ക്യാരി ബാഗിനകത്ത് തള്ളിക്കൊണ്ടുപോകുന്ന ചിത്രമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. തള്ളിക്കൊണ്ടുപോകുന്നത് നെതന്യാഹുവാണ്. അതിനകത്തുള്ളതെല്ലാം ഇസ്രായേൽ ഇതുവരെ കൊയ്തെടുത്ത തലകളായിരുന്നു. ഇപ്പോൾ ഇതേ സമയം യുദ്ധത്തിൻ്റെ മുൾമുനയിലാണ് ഇപ്പോൾ പശ്ചിമേഷ്യയുള്ളത്. യുദ്ധഭീതി ഉയർത്തിക്കൊണ്ടാണ് ഇറാനും ആക്രമിക്കുമെന്നും ചലഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതേ സമയം ഇസ്രായേലിന് എല്ലാ രൂപത്തിലുമുള്ള പിന്തുണയും സൈനിക സഹായവും ആയുധവും ഒക്കെയായി അമേരിക്ക കട്ടക്ക് ഇസ്രായേലിനോടൊപ്പമുണ്ട്. അതേ സാഹചര്യത്തിൽ ലെബനനിലേക്ക് കൂടുതൽ കരസേനയെ അയച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇന്നിപ്പോൾ രാവിലെ സിറിയൻ തലസ്ഥാനത്ത് നടന്ന ആക്രമണത്തിൽ 7 ആളുകൾ കൊല്ലപ്പെട്ടു, 11 ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇസ്രായേലിനെ ഇങ്ങോട്ടാക്രമിക്കുന്ന എല്ലാ സംഘടനകളെയും രാജ്യങ്ങളെയും തിരിച്ചാക്രമിക്കാൻ ഇസ്രായേലിന് ഒരു പ്രയാസവും നേരിടുന്നില്ല. അതേസമയം ഇസ്രായേലിന്റെ അതിർത്തി മേഖലയിലുള്ളത് 100 മലയാളികളാണെന്നും അവരൊക്കെ വളരെ സുരക്ഷിതരാണെന്നും നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. യുദ്ധങ്ങളിലെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകും. വിവിധ രാജ്യങ്ങളിലെ ആളുകൾ ഓരോ രാജ്യങ്ങളിലും ഉണ്ടാകും. അവരെ സുരക്ഷിതമായി അതാത് രാജ്യങ്ങളിലേക്ക് എത്തിക്കുക എന്നത് ആ രാജ്യത്തെ ഭരണാധികാരികളുടെ പ്രധാനപ്പെട്ട ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾ സുരക്ഷിതരാണ് എന്ന് പറയാനും നെതന്യാഹു മടിച്ചില്ല, മറന്നില്ല. ഗാസയിലും ലെബനനിലും ആക്രമണം വീണ്ടും ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന് നേർക്ക് ഞങ്ങൾ കൂടുതൽ ആക്രമണം നടത്തുമെന്നും ഞങ്ങൾക്ക് കൂടുതൽ സാങ്കേതിക വിദ്യ വശമായിട്ടുണ്ടെന്നും ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ യുദ്ധം അനിവാര്യമാണെന്നും പറഞ്ഞ് ഹിസ്ബുല്ലയും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് 1-2 മിസൈലുകളൊക്കെ കൊടുത്ത് 100-200 മിസൈലുകളൊക്കെ തിരിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സാഹചര്യം കണക്കിലെടുത്ത് ഒരുപാട് ഭീഷണികൾ നേരിടുന്നുണ്ട് ഈ സാഹചര്യത്തിൽ. ഇപ്പോ ഇറാൻ ആണവായുധം പ്രയോഗിച്ചു, അതിന്റെ പേരിൽ ഇറാനിൽ ഭൂകമ്പം ഉണ്ടാകുന്നു. ഇസ്രായേൽ ആണവായുധം പ്രയോഗിച്ചു, ഇസ്രായേലിൽ ഭൂകമ്പം ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ പലസ്തീനെ അള്ളാഹു വിജയിപ്പിക്കും, ഗാസയെ അള്ളാഹു വിജയിപ്പിക്കും, 6 കിതാബിൽ എഴുതി വെച്ചതാണ് അള്ളാഹു ഗാസയെ ജയിപ്പിക്കുമെന്ന്, പലസ്തീനെ ജയിപ്പിക്കുമെന്ന് ഇങ്ങനെയൊക്കെയുള്ള രൂപത്തിൽ ഇവരിറങ്ങി തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ കഴിവിലും മികവിലും വിശ്വസിക്കുന്നവരാണ്.
ഇറാനാണെങ്കിലും ഹിസ്ബുല്ലയാണെങ്കിലും ഹമാസാണെങ്കിലും അവർ 6-ാം നൂറ്റാണ്ടിൻ്റെ ഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് പേരേ ഉള്ളെങ്കിലും അങ്ങോട്ട് കയറി ആക്രമിക്കുക, അള്ളാഹു നമ്മളെ സഹായിക്കും എന്നതാണ് അവരുടെ വിശ്വാസം. ഹിസ്ബുല്ല ഇപ്പോൾ ഹൈഫയിലേക്ക് 170 മിസൈലുകളാണ് അയച്ചത്. എന്നിട്ട് ഞങ്ങളുടെ സൈനിക ശേഷി കുറച്ചുകൂടി ശക്തമാണ് എന്ന് താൽക്കാലിക നേതാവായ ഷെയ്ഖ് നയീം കാസിം അവകാശപ്പെട്ടതിൻ്റെ തൊട്ടു പിന്നാലെയാണിത്. 170 മിസൈലുകൾ തൊടുത്തു എന്നത് അവർ പറയുന്നു. പക്ഷെ അതിൽ ഇസ്രായേലിന് ഏത് രൂപത്തിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായത് എന്നുകൂടി ഇവർ പറയണ്ടേ? ഇസ്രായേൽ ആദ്യം ചെയ്തത് ഇസ്രായേൽ ജനതയെ സുരക്ഷിതരാക്കുക എന്നതാണ്. അതുകൊണ്ടാണ് അവർ ബങ്കറുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഹമാസിനത് സാധിക്കാതെ പോകുന്നു, ഹിസ്ബുല്ലയ്ക്കത് സാധിക്കാതെ പോകുന്നു. അതുകൊണ്ടാണ് ഹിസ്ബുല്ലയിൽ നിന്നും നിങ്ങളുടെ രാജ്യത്തെ മോചിപ്പിക്കൂ ലെബനനോട് ഇസ്രായേൽ പറഞ്ഞതുകൊണ്ടാണ്. നീണ്ട യുദ്ധം ഒഴിവാക്കാൻ, ഒരുപാട് ആളപായങ്ങളും നാശനഷ്ടങ്ങളും ഇല്ലാതാക്കാനുള്ള മാർഗം ഇതുമാത്രമാണ്. ഇപ്പൊ ലെബനിലെയും ഭരണപക്ഷത്തിനെതിരെ വലിയ ഒരു പ്രതിപക്ഷം ഉയർന്നു വന്നിട്ടുണ്ട്. ആ പ്രതിപക്ഷമായിരുന്നാലും ലെബനൻ ജനതയായിരുന്നാലും ശരി, ഇപ്പോൾ നിൽക്കുന്നത് ഇസ്രായേലിനോടൊപ്പമാണ്. ഇറാനിലും അതുപോലെ തന്നെ വലിയ ഒരു വിഭാഗം ജനത നിൽക്കുന്നത് ഇസ്രായേലിനോടൊപ്പമാണ്. കാരണം സ്വന്തം ജനതയെ തന്നെ കുരുതി കൊടുക്കുന്ന ഒരു രീതിയാണ് ഇത്രയും കാലമായി ഈ ഭീകര രാജ്യങ്ങൾ അവലംബിച്ചിട്ടുള്ളത്. അത് കൃത്യമായി അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ലെബനനോടൊപ്പമാണ് എന്ന് ലെബനന് മുന്നറിയിപ്പ് നൽകുന്നു, അവർക്ക് സമാധാനത്തിൻ്റെ ആശയങ്ങൾ പകർന്നു നൽകുന്നു. ഇറാനോടും പറയുന്നു, നിങ്ങൾ ഇറാന്റെ ഈ ഭീകര ഭരണത്തിൽ നിന്നും മോചിതരാകണമെന്നാണ് പറയുന്നത്. ഓരോന്ന് കയറി വരും. അജേഷിന് പണിയായല്ലേ? ഒരു കാര്യമുണ്ട് ശ്രീകുമാർ, എല്ലാ നേതാക്കളും ഇസ്രായേലിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. കാരണം എല്ലാ അറബ് രാജ്യങ്ങൾക്കും അറിയാം, ഇവർ വളർന്നു വരുംതോറും പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്. കാരണം സൗദി അറേബ്യ വളർന്നു എന്ന് വിചാരിച്ചോ, യമനെ കയറി അടിക്കും. ഹമാസ് ആണെങ്കിലും ഹിസ്ബുല്ലയാണെങ്കിലും ഹൂദികളാണെങ്കിലും ഇവരെ ഒക്കെ ഇല്ലാതാക്കുക എന്നത് പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെയാണ് അറബ് രാജ്യങ്ങളുടെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഹമാസ്, ഹൂദി, ഹിസ്ബുല്ല ഒരുപാട് നേതാക്കളെ ഇസ്രായേലിൽ കൊണ്ടുപോയി തലയെടുത്തു. ഇവർക്ക് അനുശോചനം രേഖപ്പെടുത്താനെങ്കിലും ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ഇന്നലെ ഒരു മാധ്യമപ്രവർത്തക സൗദി അറേബ്യയിൽ പലസ്തീൻ്റെ ടീഷർട്ട് ഇട്ടുകൊണ്ട് വന്നു, മര്യാദയ്ക്ക് ഉരുകൊള്ളാൻ പറഞ്ഞു. സൗദി അറേബ്യ ഇല്ല, ഞാൻ എവിടെ പോയാലും ഇടുന്നതാ, ഇനി നിങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്യണ്ട. ഇത്തിഹാദ് എന്ന് പറയുന്ന ഫ്ലൈറ്റിലായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്, യാത്ര തന്നെ അങ്ങ് ബാൻ ചെയ്തു, ട്രാവൽ ബാൻ അടിച്ച് കൈ കൊടുത്തുന്നാ പോയിക്കും. അറബ് രാജ്യങ്ങളിൽ പോലും പലസ്തീന് ഐക്യദാർഢ്യവുമായി ഹമാസ് എന്ന് പറയാനോ പലസ്തീൻ എന്ന് പറയാനോ ഗാസയെന്നോ റാഫയെന്നോ പറയാൻ പോലും ഇസ്ലാമിക രാജ്യങ്ങൾ അനുവദിക്കുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഒരു വലിയ രൂപത്തിൽ കൊണ്ടുപിടിച്ച്, അയ്യോ ഞങ്ങളുടെ പലസ്തീൻ, ഞങ്ങളുടെ ഗാസ പടച്ചു വിജയിപ്പിക്കും, ഏതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളിൽ ചെന്നിരുന്നവരെന്ന് പറഞ്ഞു നോക്കട്ടെ. ഇവരെ പെട്ടി പാക്ക് ചെയ്ത് വീട്ടിൽ വിടും, പാസ്പോർട്ടിൽ ട്രാവൽ ബാൻ ചെയ്ത് നിങ്ങൾ കൊടുക്കും, കൊണ്ടേക്കൊള്ളാൻ പറയും. ആസ്ലു മുഹമ്മദ്, ഓക്കെ, വളരെ സന്തോഷം കേട്ടാ. അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, വളരെ നല്ലത്. ഡാ ആയുസ് നീ ഇനി കൂട്ടാൻ പറഞ്ഞാലും കുറയ്ക്കാൻ പറഞ്ഞാലും നിന്റെ വിശ്വാസമനുസരിച്ച് ഞാൻ എൻ്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ 40 ദിവസം പൂർത്തിയായ സമയത്ത് അള്ളാഹു ഒരു മലക്കിനെ വിട്ടിട്ട് ഞാൻ എപ്പം മരിക്കണം, എത്ര കാലം ജീവിക്കണം, എങ്ങനെ മരിക്കണം, എന്തിനേറെ ഞാൻ കഴിക്കുന്ന ഭക്ഷണം പോലും അള്ളാഹു രേഖപ്പെടുത്തുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. എടാ ഓരോ അരിമണിയിലും പേരെഴുതിക്കൊണ്ടിരിക്കുന്ന പടച്ചോനെ നീ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന പടച്ചോൻ തിരക്കില്ല. നോക്കി കോഴിക്കോട് ഈ വലിയങ്ങാടിയിൽ വന്നിറങ്ങുന്ന ചാക്കു അരിയും എത്രയാ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇത്രയും അരിക്കകത്ത് ഓരോ അരിയിലും പേരെടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ? ബാലചന്ദ്രൻ ബാലചന്ദ്രൻ ബാലചന്ദ്രൻ, മുഹമ്മദ് റൌഫ്, മുഹമ്മദ് അബ്ദുമനാഫ്, ഇതൊക്കെ എഴുതണ്ടേ പടച്ചോനെ?
അപ്പൊ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന പടച്ചോനെ നിങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കരുത്. ഇനിയും എനിക്ക് ആയുസ്സൊന്നും വേണ്ട, ഉള്ളത് തന്നെ വളരെ ധാരാളം. ഇത്രയും കാലം ജീവിച്ചിട്ട് തന്നെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി ഒരു വിഷമവുമില്ല. പറയാവുന്നതിൻ്റെ പരമാവധി ഈ രാജ്യത്തിനു വേണ്ടി, ഈ രാജ്യത്തിൻ്റെ താല്പര്യത്തിനു വേണ്ടി മാനവികതയുടെ പക്ഷത്ത് നിന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതം കൊണ്ട് എന്താണ് ഉണ്ടാക്കിയതെന്നൊന്ന് നോക്ക്. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി. ശ്രീകുമാർ വേഗം ആരോഗ്യം നോക്കട്ടാ, ഇത്രയും വേഗം സുഖമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.